എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഹൈ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. എൻ്റെ പേര് ഉമേഷ്. ഓക്കെ, തുടങ്ങാം. ഇത് വന്നിട്ട് ഒരു മൾട്ടിമീറ്ററിൻ്റെ അൺബോക്സിംഗ് ആണ്. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മൾട്ടിമീറ്ററിൻ്റെ. നമുക്കിത് കട്ട് ചെയ്യാൻ നോക്കാം. ആമസോണിൽ നിന്നാണ് ഈ പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. എന്തായിരിക്കും ഫ്രണ്ട്സ്, നോക്കാം നമുക്ക്. ഒരു ഫ്ലൂക്കിൻ്റെ മൾട്ടിമീറ്റർ ആണ്, 17B എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ സ്പെക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, നമുക്കതിൻ്റെ സീലൊന്ന് പൊട്ടിക്കാം. ഓക്കെ, ഒറിജിനൽ എന്ന് പറയുന്ന സീല് നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ അത് എന്തൊക്കെയാണുള്ളത് നോക്കാം. അത് ഒറിജിനൽ ആണെന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയ അവരുടെ സർട്ടിഫിക്കേഷൻ, ഹോളോഗ്രാം. പിന്നെ ഇവിടെ യൂസർ മാനുവൽ, പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്നത് ഒരു മൾട്ടിമീറ്റർ കാറ്റ് 2, നല്ല ബിൽഡ് ക്വാളിറ്റി നല്ലുള്ള പ്രോബാണ്. പിന്നെ ഹീറ്റർ നോക്കാനുള്ള എല്ലാത്തിലും ഫ്ലൂക്ക് എന്ന ഒരു ബ്രാൻഡ് ചെയ്ത കേബിളാണ്. ഇതിനകത്ത് ഫ്ലൂക്ക് എന്ന് ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. മൾട്ടിമീറ്റർ നോക്കാം. ഇതാണ് നമ്മുടെ മൾട്ടിമീറ്റർ. ഓക്കെ, ഫ്രണ്ട്സ്, പ്രൈസ് എത്ര വരുന്നത് നോക്കാം നമുക്കിത്. പ്രൈസ് കണ്ടായിരിക്കുമല്ലോ. സൂപ്പർ മൾട്ടിമീറ്റർ ആണ്. ബിൽഡ് ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ. 2 AA ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് DC വോൾട്ടേജ്, AC വോൾട്ടേജ്, AC കറണ്ട്, അതായത് ആംബിയർ, പിന്നെ കപ്പാസിറ്റർ, മില്ലി ആംബിയർ, പിന്നെ ഹീറ്റ് സെൻസർ, പിന്നെ ബസർ മോഡ്. വളരെ ആക്യുറേറ്റ് ആയിരിക്കുമല്ലോ, അതാണ് അതിൻ്റെ പ്രത്യേകത. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉപയോഗിക്കുന്നത് എനിക്കറിയാം. ആക്യുറേറ്റ് ആണിത്. 10-15 വർഷമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ. ഈ മീറ്ററല്ല, ഫ്ലൂക്കിൻ്റെ തന്നെ വേറെ മീറ്ററുകൾ. പിന്നെ ഞാൻ ലൈറ്റ് ഉണ്ട്. പിന്നെ ഈ കാണുന്നത് ഇതിനകത്ത് യെല്ലോ കളറിൽ ചെയ്തിരിക്കുന്ന ഉണ്ടല്ലോ, അത് സെലക്ഷൻ ബട്ടണാണ്. അതായത് ഈ യെല്ലോ അടിക്കുന്നതനുസരിച്ച് ഓട്ടോ മോഡിൽ നിന്ന് മാറി മാനുവൽ മോഡിൽ. ഇപ്പം ബസർ മോഡ് വന്നു, ഇപ്പോൾ ഡയോഡ് മോഡായി. ഇത് 3 മോഡ് ഒന്നിനകത്താണ്. ഇപ്പം റെസിസ്റ്റർ. ഓക്കെ, ഞാൻ കണ്ടിന്യൂറ്റി മോഡിലിട്ടു. ഇതിൻ്റെ പ്രോബുകൾ തമ്മിലൊന്ന് സീറോയ്ക്ക് ഇപ്പുറം ഉള്ളതാണ്. 0 എത്തിക്കഴിഞ്ഞു. പോയിന്റിന് ഇപ്പുറം ഉള്ളത് വലിയ നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇതാണ് ഫ്ലൂക്ക് മൾട്ടിമീറ്ററിൻ്റെ ഓപ്പണിങ്. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയ പ്രൈസ് 7000 സംതിങ്ങിനാണ്. ഡിസ്കൗണ്ട് പ്രൈസിലാണ് കിട്ടിയത്. ആക്ച്വൽ പ്രൈസ് 10000 സംതിങ് ആണ്.
താങ്ക് യു ഫ്രണ്ട്സ്.